Hi all, Assalamu alaikum. Ellarkku ente channel like swagatham. Ellarum sugayittirikkunnu ennu vishwasikkunnu. Appo innathe idu oru cheriya vlog aanu. Adhaayathu nammude babies ne konde just an outing nu povunnunde. Appo adinte oru cheriya vlog aanu to. അപ്പം ഇന്നലെ വൈകുന്നേരം എടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഈ കട വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ബേബീസിന് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് അവർക്ക് ഫീഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ അതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനലിൽ ഫസ്റ്റ് ടൈം ആണ് വന്നെങ്കിൽ വെൽക്കം ടു അവർ ഫാമിലി. നിങ്ങൾ ആരെങ്കിലും ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെയുള്ള സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടും കേട്ടോ. അങ്ങനെ ദേ ഉമ്മച്ചി നുന്നു ബേബീനെയും എടുത്ത് വെച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാവരും റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ദൂരോട്ട് എവിടെയൊന്നും അല്ല കേട്ടോ പോകുന്നത്, ജസ്റ്റ് ലുലുമോളിലേക്കാണ് പോകുന്നത്. സോ ബേബീസിനെ അങ്ങനെ നമ്മൾ മോളിലൊന്നും അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും കൂടെ ഉള്ളപ്പോഴാണ് നമുക്ക് 4 പേരും കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി കുറച്ചൊന്നും ലേറ്റ് ആയി കഴിഞ്ഞാൽ തിരക്കൊന്നും അധികം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രാത്രി അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് എന്താണ് ബേബീസിനെ കൊണ്ട് മോളിനകത്ത് കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം എന്നുള്ളൊരു പ്ലാനേ ഉള്ളൂ കേട്ടോ. വേറെ വലിയ പെർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ബേബീസിനെ അങ്ങനെ നമ്മൾ സോഷ്യലൈസ് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ. അങ്ങനെ ആ മോൾ അങ്ങനെ കുറച്ച് ക്രൗഡഡ് പ്ലേസിലൊന്നും അങ്ങനെ കൊണ്ടുപോയിട്ടില്ല ബേബീസിനെ. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഒരു ഫോട്ടോ സെഷനൊക്കെയാണ് കേട്ടോ. നമ്മുടെ ബേബീസിനെ നമ്മുടെ ഗ്രാൻഡ് പാരൻസിൻ്റെ കയ്യിൽ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കുവാണ് നമ്മൾ. ഞങ്ങളത് ലുലുമോൾ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ബേബീസിനെ ട്വിൻ സ്ട്രോളേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കോട്ടപ്ലക്സിന് പറ്റിയിട്ടുള്ള വാഗനോ അല്ലെങ്കിൽ സ്ട്രോളറോ ഒന്നും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ട്വിൻ സ്ട്രോളറാണ് കണ്ടിട്ടുള്ളത്. പിന്നെ വാഗനുണ്ട്, ഒരു കാർട്ട് പോലെ ഉണ്ടാവും. അത് പുറത്തൊക്കെയാണ് കിട്ടുന്നത്, ഇവിടെ നാട്ടിൽ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ഞങ്ങളത് ഈ ഒരു സ്ട്രോളറാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ട്വിൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒബ്വിയസ്ലി ഓപ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഒരെണ്ണം മതിയല്ലോ. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡ് വന്നിട്ട് R4 റാബിറ്റ് ആണ് കേട്ടോ. നമുക്ക് ഈസിലി ഫോൾഡബിൾ ആൻഡ് ട്രാവൽ വിത്ത് ആണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല റിക്ലൈനിങ് ഓപ്ഷനൊക്കെ ഉണ്ട്. ബേബീസിന് നമുക്ക് ഉറങ്ങുകയാണെങ്കിൽ നന്നായിട്ട് ചെയർ നന്നായിട്ട് റിക്ലൈൻ ചെയ്തതിന് ശേഷം അതിലേക്ക് കിടത്താനൊക്കെ പറ്റും. പിന്നെ ഇതിന് മേളിലൊരു എന്താണ് റൂഫ് പോലെ ഉണ്ട് കേട്ടോ. അത് ഞാൻ വെച്ചിട്ടില്ലായിരുന്നു ആ സമയത്ത്, കാരണം ഓൾറെഡി വെയിറ്റ് ആയി രാത്രിയല്ലേ, വെയിലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ അത് വേണ്ടല്ലോ, നമുക്കത് ഡിറ്റാച്ചബിൾ ആണ്. സോ അത് മാറ്റിയിട്ട് ഞാൻ അല്ലാതെ തന്നെ വെച്ചിട്ടുണ്ട്. നല്ല സേഫ്റ്റിയാണ്, നല്ല ബെൽറ്റൊക്കെ നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടത്. അപ്പോൾ നമ്മളിപ്പം എവിടെ ചെന്നാലും നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, ആൾക്കാർ കാണുമ്പോൾ തന്നെ ഓടി വരുന്നുണ്ട്, അവരുടെ വിഷസ് അറിയിക്കുന്നുണ്ട്. സോ അതൊക്കെ ഒരു ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ മോളെത്തിയപ്പോൾ ഏകദേശം ഒരു 9:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഒന്നും അങ്ങനെ കറങ്ങാനൊന്നും നിൽക്കുന്നില്ല. നമ്മൾ നേരെ ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ ബേബീസിനെ കൊണ്ട് പോകുന്നത്. അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വരാം എന്നുള്ള രീതിയിലാണ്. കുറച്ച് നേരം മാത്രം അവരൊന്ന് സോഷ്യലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാം എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ അതൊരു സന്തോഷമാണ്. ബേബീസിനെ ഹാൻഡിൽ ചെയ്യാനും ഈസിയാണ് അങ്ങനെയൊക്കെ. അങ്ങനെ ഞങ്ങളത് ബേബീസിന് ഫീഡൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ബാക്കി 2 ബേബീസിന് ഫീഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ബാക്കി 2 പേരെ എടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ ലുലുമോളിൽ തന്നെ ഇങ്ങനെ ഫൺ സെക്ഷൻ ഉണ്ടല്ലോ, ഫൺ ടൂറ. ബേബീസിനെ കളിക്കാനാണെങ്കിലും ബേബീസിനല്ല, നമുക്ക് എല്ലാവർക്കും എല്ലാ കുറേ അഡ്വഞ്ചറസ് ആയിട്ടുള്ള റൈഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടേക്ക് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ബേബീസ് ഇത് കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. കാരണം ഇതൊക്കെ അവയെ സംബന്ധിച്ച് ഒരു ഫസ്റ്റ് ടൈമാണ് ഇവിടേക്ക് വരുന്നത്. സോ അത് കാണുമ്പോൾ അവരുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണുമ്പോൾ നമുക്കും നല്ലൊരു
എന്താണ് ഒരു ഫീലിംഗ് ആയിരുന്നു, നല്ലൊരു ഹാപ്പിനെസ് ആയിരുന്നു. അങ്ങനെ അപ്പോൾ നുറുവാവയാണ് കേട്ടോ, നുറുവാവയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവനിപ്പോൾ കാറ് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ജസ്റ്റ് നമ്മൾ പുറത്തേക്ക് വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്താലും അങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നുറുവാവയെ നദക്കുട്ടിയും കൂടെയാണ് കേട്ടോ നമ്മൾ എടുത്തുകൊണ്ട് വന്നത്. നെസ്സുക്കുട്ടിയും നിന്നുവാവേയും ഉമ്മച്ചി അവിടെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവർ ജസ്റ്റ് ഒന്ന് ക്രാങ്ക് ആയി തുടങ്ങിയപ്പോൾ നമ്മൾ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു. സോ ഓൾറെഡി അവിടെ ക്ലോസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് വന്നു. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാൻ തന്നെയാണ്. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. സോ ഇറങ്ങിയിട്ടോ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബേബീസായിട്ടുള്ളൊരു ചെറിയൊരു ഔട്ടിംഗ് ആണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ. പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാം.